ഇത് കാന്തപുരം കേരളത്തെ ലോകത്തിന്റെ നിറുകയിലെത്തിച്ച ഒരു മഹാമനീഷിയുടെ ജന്മസ്ഥലം കോഴിക്കോട് ജില്ലയിലെ ഈ മനോഹരമായ ഗ്രാമത്തിൽ നിന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയ തന്റെ ജൈത്രയാത്ര ആരംഭിക്കുന്നത് 1937 മാർച്ച് 22നായിരുന്നു ജനനം പണ്ഡിതന്മാരെയും വിജ്ഞാനത്തെയും അതിരറ്റ് സ്നേഹിച്ച ഒരിടത്തരം കർഷക കുടുംബത്തിൽ മതഭക്തരും സാത്വികരുമായ അഹമ്മദ് ഹാജി കുഞ്ഞിമ ഹജ്ജുമ എന്നിവർ മാതാപിതാക്കൾ കാന്തപുരം കുണ്ടത്തിൽ എൽ പി സ്കൂൾ എന്ന ഓത്തുപള്ളിയിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം പ്രസിദ്ധ ഖാരിയായിരുന്ന പുത്തൂർ അപ്പൻ തൊടുകയിൽ അബ്ദുള്ള മുസലിയാരുടെ ഓത്തുപള്ളി 1951 കാന്തപുരം ദർസിൽ ചേർന്നു പ്രഗൽഭ പണ്ഡിതൻ കിഴക്കോത്ത് എൻ അബ്ദുൽ ഹമീദ് മുസ്ലിയാർ ആയിരുന്നു ഗുരു 1953 വാവാട് ദർസിലെ അണ്ടോണ പോക്കർകുട്ടി മുസ്ലിയാരുടെ കീഴിൽ വിദ്യ അഭ്യസിച്ചു പിന്നീട് കാന്തപുരത്ത് കെ കെ അബൂബക്കർ ഹസ്രത്തിന്റെയും മലപ്പുറം കടവത്തൂരിലും ചാലിയത്തും വിശ്രുത പണ്ഡിത ശ്രേഷ്ഠർ ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെയും ശിഷ്യനായി മാറി നീണ്ടകാലത്തെ മതപഠനത്തിനു ശേഷം ഉപരിപഠനത്തിനായി വെല്ലൂർ ബാക്കിയാത്ത് സ്വാലിഹാത്തിൽ ചേർന്നു 1961 അത് വിശ്രുത പണ്ഡിതരുടെ കീഴിലായിരുന്നു ഉപരിപഠനം ബാക്കിയാത്തിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് കാന്തപുരം ഉസ്താദ് തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് പോനൂർ മങ്ങാട്ട് കോളിക്കൽ കാന്തപുരം എന്നിവിടങ്ങളിലായി അധ്യാപന ജീവിതം പള്ളികളിലിരുന്ന് മതഗ്രന്ഥങ്ങൾ മാത്രം പാരായണം ചെയ്ത് മറ്റൊന്നിലേക്കും തിരിയാതെ അതുമാത്രമായി മുമ്പോട്ടു പോകുന്നയാളാണ് ഒരു മതപണ്ഡിതൻ എന്ന് വിചാരിച്ചിരുന്ന കാലത്താണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മർക്കസ് എന്ന വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്നത് ആ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ മതപഠനത്തിനൊപ്പം ശാസ്ത്രവും ഗണിതവും അദ്ദേഹം പഠിപ്പിച്ചു പിറകെ വന്ന വിമർശനങ്ങൾക്ക് അദ്ദേഹം ചെവി കൊടുത്തില്ല വെല്ലൂരിലെ ബാക്കിയാത്തു സ്വാലിഹാത്തിൽ പഠിക്കുന്ന കാലത്ത് കണ്ട സ്വപ്നം പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിൽ അദ്ദേഹത്തിന് വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാൻ നേരമില്ലായിരുന്നു വർഷങ്ങൾക്ക് ശേഷം വിമർശകർ തന്നെ പറയുന്നുണ്ട് അദ്ദേഹം പോകുന്ന വഴി ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടത്തിന്റെ വഴിയാണെന്ന് അന്ന് അറിവിന് പ്രാധാന്യം നൽകിയിരുന്നു മതപരമായ അറിവിനോടൊപ്പം തന്നെ ഭൗതികമായ അറിവും നൽകിയിരുന്നു അങ്ങനെ പ്രതിഭകളായ പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ കാന്തപുരം ഉസ്താദിന്റെ വൈജ്ഞാനിക വിപ്ലവത്തിന് സാധിച്ചു പുതിയ കാലത്തെ വെല്ലുവിളികൾ നേരിടാൻ പ്രാപ്തരായ ഇമാം ഗസാലിയിലിയും ഇബ്നു സീനയും ഇബ്നു ഖൽദൂനും അൽ റാസിയുമെല്ലാം പിറവികൊണ്ടു കാന്തപുരം ഉസ്താദിന്റെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു സമുദായത്തെ സൃഷ്ടിക്കുക സ്വയം പര്യാപ്തത നേടിയ ഒരു സമൂഹത്തെ മുഖ്യധാരയിൽ കൊണ്ടുവരിക ലോകമറിയുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുക ഉസ്താദിന്റെ മർക്കസിൽ നിന്ന് പഠിച്ചിറങ്ങിയ അനേകായിരം പ്രതിഭകൾ ലോകത്തുടനീളം ഇന്ന് വിജ്ഞാനത്തിന്റെ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു ആഗോളവേദികളിലും നിറസാന്നിധ്യമായ ഉസ്താദിനെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി പദവിയടക്കം നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തിയിട്ടുണ്ട് അഖിലേന്ത്യ സുന്നി ജമ്മയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷൈഖ് സയ്യിദ് ഇന്റർനാഷണൽ പീസ് ഫോറം ചെയർമാൻ ജോർദാൻ റോയൽ ബൈത്ത് ഫോർ ഇസ്ലാമിക് തോട്ട് മെമ്പർ ഉൾപ്പെടെ നിരവധി അന്തർദേശീയ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു നിലവിൽ കാന്തപുരം ഉസ്താദ് ഇന്ത്യയിലെയും വിദേശത്തെയും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും അമരത്ത് ഈ ജനകീയ നേതാവുണ്ട് ഇൻഡോ അറബ് സാംസ്കാരിക വിനിമയത്തിന്റെയും അന്താരാഷ്ട്ര സൗഹൃദത്തിന്റെയും അംബാസിഡർ കൂടിയാണ് കാന്തപുരം ഉസ്താദ് താൻ നയിക്കുന്ന പ്രസ്ഥാനത്തെ തകർക്കാൻ ചിലയാളുകൾ രംഗത്തെത്തിയപ്പോഴും സമ്മേളനത്തിൽ പങ്കെടുക്കരുതെന്ന് ഫത്വ ഇറക്കിയപ്പോഴും ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോഴും കാന്തപുരം എന്ന ധീരനായ നേതാവ് അചഞ്ചലനായി നിലകൊണ്ടു ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ച് ഭംഗിയായി സമ്മേളനം നടത്തി അബൂബക്കർ മുസ്ലിയാർ അവർക്കു മുമ്പിൽ പുഞ്ചിരിച്ചു നിന്നു കോഴിക്കോട് ജില്ലയിലെ കാന്തപുരം ഗ്രാമത്തിൽ നിന്നാരംഭിച്ച ഈ ജൈത്രയാത്ര ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലും പടർന്നു പിടിച്ചു വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകിയ ഉസ്താദ് ലോകത്തുടനീളം ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ തണലായി മാറി ആയിരക്കണക്കിന് അനാഥരുടെ ഉപ്പയായി പതിനായിരക്കണക്കിന് കുടുംബങ്ങളിൽ വെളിച്ചം പകരാൻ
ഈ മഹാമനുഷ്യന് സാധിച്ചു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കോഴിക്കോട് ജില്ലയിൽ ഉയർന്നുവരുന്ന നോളജ് സിറ്റി, അറിവിനു വേണ്ടി ദാഹിക്കുന്നവർക്ക് അഭയമാകുന്ന മറ്റൊരു കേന്ദ്രം. അന്തർദേശീയ തലത്തിൽ രാജ്യത്തെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുകയും ദേശീയ തലത്തിൽ അവരുടെ ഉറച്ച ശബ്ദമാവുകയും ചെയ്ത കാന്തപുരം ഉസ്താദിനെ തന്റെ ജന്മനാടായ കോഴിക്കോട് ആദരിക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്തിന്റെ കാർമ്മികത്വത്തിൽ കോഴിക്കോട് നഗരമധ്യത്തിൽ വരുന്ന ശൈഖ് അബൂബക്കർ ടവർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കുള്ള സ്നേഹവും സമർപ്പണവും ആദരവുമാണ്. കഠിനാധ്വാനവും ആത്മവിശ്വാസവും സേവന പ്രബോധന സന്നദ്ധതയുമുള്ള പ്രതിഭകളെ കാലം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുമെന്ന മഹത്തായ സന്ദേശമാണ് ശൈഖ് അബൂബക്കർ ടവർ നൽകുന്നത്. പുതുതലമുറയ്ക്കും വരും തലമുറയ്ക്കും പ്രോത്സാഹനമാണ് ഈ പുതിയ സംരംഭം. വിജ്ഞാനത്തിന്റെയും സേവനത്തിന്റെയും സാംസ്കാരിക ഉന്നമനത്തിന്റെയും സാമൂഹിക വളർച്ചയുടെയും അടയാളമായ ശൈഖ് അബൂബക്കർ ടവർ കോഴിക്കോടിന്റെ അഭിമാന സ്തംഭമായി മാറും. സംഘടനാ കാര്യാലയങ്ങൾ, ഗ്രാൻഡ് മുഫ്തി ഓഫീസ്, സ്റ്റുഡൻസ് ഹോസ്റ്റൽ, ഖാസി ഹൗസ്, ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്റർ, ഇൻഫർമേഷൻ ആൻഡ് കരിയർ സെന്റർ, പ്രവാസി കോർണർ, ഇസ്ലാമിക് ഫിനാൻസ് കൗണ്ടർ, ദവ ട്രെയിനിംഗ് സെന്റർ, മസ്ജിദ് ആൻഡ് ഖുർആൻ പഠന കേന്ദ്രം, മുസാഫർഖാന എന്നിവ അടങ്ങുന്നതാണ് പദ്ധതി. സുന്നി സംഘകുടുംബം ഒത്തൊരുമിച്ച് നിർമ്മിക്കുന്ന മഹത്തായ സംരംഭമാണ് ശൈഖ് അബൂബക്കർ ടവർ. സമൂഹത്തിനു വേണ്ടി ജീവിക്കുന്നവരെ കാലം അംഗീകരിച്ചാദരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ സംരംഭം. മലബാറിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ അറിവിന്റെ വിദ്യാഭ്യാസത്തിന്റെ ആസ്ഥാന കേന്ദ്രമായിരിക്കും എസ് എ ടവർ. ഈ ചരിത്ര നിർമ്മിതി നമുക്കൊരുമിച്ച് പൂർത്തിയാക്കാം. ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒറ്റക്കെട്ടായി നമുക്ക് കൈകോർക്കാം. Shimmy